ഹായ് ഫ്രണ്ട്സ്, ഷെറിൻസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് പുഴുങ്ങാനായിട്ട് വെക്കണം. ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് പുഴുങ്ങാനായിട്ട് വെക്കാറ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഇവിടെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് കഴുകി പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഒരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ തന്നെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടിയില്ലാതെ വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് സവാളയുടെ ആവശ്യമില്ല ഇതിലേക്ക്. അതുപോലെ തന്നെ ഇനി ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ്. ഇതിലേക്ക് അധികം പൊടികളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കിഴങ്ങിലേക്കും കൂടെ വേണ്ടതിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അതുപോലെ അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം മല്ലിയില ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പോളം അരിപ്പൊടിയാണ്. അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ കൈകൊണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിന് ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കളയരുത്. ഇങ്ങനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ 2 കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിങ്ങനെ 2 പീസായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തു. എന്നിട്ട് കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്തത്. കുറച്ചും കൂടി ഈസി ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഇങ്ങനെയാണല്ലോ ചെയ്യണത്. അതിനനുസരിച്ചാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പ് ആക്കാം. റൗണ്ട് ഷേപ്പോ ട്രയാങ്കിൾ ഷേപ്പോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് മാഗിയാണ്. മാഗിയോ യിപ്പിയോ നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം തന്നെ ഞാൻ അതിൻ്റെ മസാലയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട മാവാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ മാഗിയിലെ മസാലയും കൂടി അതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് കലക്കിയെടുക്കണം. അത് മുക്കി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയില്ലാതെ നല്ലതുപോലെ തന്നെ ഒരു സ്പൂണോ വിസ്കോ എന്തെങ്കിലും വെച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് കലക്കിയെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. ഒരുപാട് കട്ടി വേണ്ട, എന്നാൽ ഒരുപാട് കട്ടി കുറഞ്ഞും പോവരുത്. ഇനി ചെയ്യാനുള്ളത് നമ്മുടെ മാഗി ഞാൻ നല്ലതുപോലെ തന്നെ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കണക്കിന് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യണേന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഷേപ്പ് ഉണ്ടോ, അതിലേക്ക് മുക്കിയതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവിലേക്ക് മുക്കുക. അതിനുശേഷം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ന്യൂഡിൽസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൽ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. നല്ലതുപോലെ തന്നെ കവർ ചെയ്തെടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ വേണം കവർ ചെയ്തെടുക്കാനായിട്ട്. മുഴുവനായിട്ടും കവർ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എല്ലാം തന്നെ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ട് നല്ലതുപോലെ ഇത് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടിയിടരുത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഇവിടെ ഒരു ഭാഗം നല്ലതുപോലെ തന്നെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊന്നും ഒട്ടും തന്നെ കുടിക്കില്ല കേട്ടോ. നല്ലതുപോലെ തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് ഉള്ളൊന്നും വെന്ത് കിട്ടേണ്ട കാര്യമില്ല. നമ്മൾ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് ഒരുപാട് വേകേണ്ട കാര്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും എടുക്കുക. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതും കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. വീണ്ടും ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക് യു.